ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും ക്യുസീൻസ് ഓഫ് ഇന്ത്യയുടെ അടുത്ത ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ എങ്ങനെയാണ് വീട്ടിൽ നമുക്ക് പനീർ റെഡിയാക്കി എടുക്കാമെന്നുള്ള വീഡിയോ ആണ്. ഇതെങ്ങനെയാണെന്നും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. ഇതിന് വരുന്നത് രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. അതിൽ നമ്മൾ എടുക്കുന്നത് ഹോൾ മിൽക്ക് 6 കപ്പ് എടുക്കുന്നുണ്ട്. അതുപോലെ നാരങ്ങ പിഴിഞ്ഞ് നമ്മളിവിടെ എടുക്കുന്നുണ്ട്. ഏകദേശം 2 ടേബിൾ സ്പൂൺ നാരങ്ങയുടെ നീരും നമ്മളിവിടെ എടുക്കുന്നുണ്ട്. ഏറ്റവും ആദ്യം പാല് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ആദ്യം പാലൊഴിച്ച് കൊടുക്കുക. അതിനുശേഷം പാല് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മളിത് തിളച്ച് വരുന്നവരെ നന്നായിട്ട് ഇളക്കി എടുത്തുകൊണ്ടിരിക്കുക. ഇപ്പം പാല് ഏകദേശം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ എടുത്തു വച്ചിരിക്കുന്ന നാരങ്ങ നീര് കുറച്ച് കുറച്ച് വീതം ഒഴിച്ചു കൊടുക്കാം. മുഴുവനും കൂടെ പെട്ടെന്ന് ഒറ്റയടിക്ക് ഒഴിക്കരുത്, കുറച്ച് കുറച്ച് വീതം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക ഇതിനിടയ്ക്ക്. ഇവിടെ കുറച്ച് നേരം ഇളക്കി കഴിയുമ്പോൾ നമുക്ക് കാണാൻ തുടങ്ങാൻ പറ്റും പനീർ സെപ്പറേറ്റ് ആയി വരുന്നത്. ആ കളർ മാറിയേ നമുക്ക് കാണാം വെള്ളത്തിൻ്റെ. ആ വെള്ളത്തിൻ്റെ കളർ ഇപ്പോൾ ഒരു പെയിൽ യെല്ലോ കളറായി. ഈ കളറായി തുടങ്ങുമ്പോൾ പനീർ ഏകദേശം റെഡിയായി വരുന്നതായിട്ട് നമുക്കിവിടെ കാണാവുന്നതാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇവിടെ പനീർ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് പനീറൊന്ന് ഈ വെള്ളം ഫിൽട്ടർ ചെയ്ത് പനീർ മാത്രമായിട്ടൊന്ന് എടുക്കണം. അതിനായിട്ട് നമുക്ക് ഒന്നെങ്കിൽ ഒരു തോർത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫിൽട്ടർ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുക. അതിനുശേഷം പനീറിൻ്റെ ആ ഷേപ്പിൽ നമുക്ക് പനീർ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് നന്നായിട്ടൊന്ന് പരത്തി ആ ഷേപ്പ് റെഡിയാക്കി എടുക്കുക. അത് കഴിഞ്ഞാൽ പനീറിൽ നമുക്കൊരു വെയിറ്റ് അപ്ലൈ ചെയ്ത് ഒരു 1-2 മണിക്കൂർ വെക്കാം. ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ നമുക്കിവിടെ കാണാം പനീർ റെഡിയായി വന്നിട്ടുണ്ട്, നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് പനീറിൻ്റെ ഷേപ്പിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ പനീർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. പനീറും കൊണ്ട് നമുക്ക് അടിപൊളി ഒത്തിരി കറികൾ വീട്ടിലുണ്ടാക്കാവുന്നതാണ്. ഒത്തിരി റെസിപ്പീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് എല്ലാം ഇവിടെ ഉണ്ട്, നിങ്ങൾ പോയി കാണുക. ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും വലിയൊരു നന്ദി. മറക്കാതെ സബ്സ്ക്രൈബ് അടിക്കുക ഗൈസ്. താങ്ക് യു.